ഓൾഡ് ഈസ് ഗോൾഡ് എന്നാണല്ലോ. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു ഗോൾഡ് ഉണ്ട്. ശോശാമ്മ സക്കറിയ എന്ന മുത്തശ്ശി വോട്ടർ. ഒന്ന് പരിചയപ്പെടാം. പത്തനംതിട്ട ചന്ദനപ്പള്ളി കോട്ടപ്പുറത്ത് ശോശാമ്മ സക്കറിയയാണ് ജില്ലയിലെ ഏറ്റവും മുതിർന്ന വോട്ടർ. ശോശാമ്മയ്ക്കിപ്പോൾ 102 വയസ്സാണ്. 20-ാം വയസ്സിൽ വോട്ട് ചെയ്തു തുടങ്ങി. 8 പതിറ്റാണ്ടായി ഒരു വോട്ട് പോലും പാഴാക്കിയിട്ടില്ല. നല്ല രാഷ്ട്രീയ നിശ്ചയദാർഢ്യ നിലപാട് ചെറുപ്പത്തിൽ തന്നെ വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ ശോശാമ്മയ്ക്കുണ്ടായിരുന്നു. രാജ്യത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിപ്പിച്ച കോൺഗ്രസിന് തന്നെയായിരുന്നു ശോശാമ്മയുടെ വോട്ട്. കോൺഗ്രസിന് ചെയ്തു, കോൺഗ്രസിന് വോട്ട് ചെയ്യും. 1977 ജൂൺ 14 ഭർത്താവും മികച്ച കർഷകനുമായിരുന്ന സക്കറിയ ശോശാമ്മയെ വിട്ടുപിരിഞ്ഞു. എന്നാൽ പട്ടാളക്കാരായ 3 ആൺമക്കളും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും കൂടെയുള്ള ജീവിതം മുത്തശ്ശിക്കേറെ സന്തോഷം നൽകുന്നു. വയസ്സിനിടയിൽ കാര്യമായ അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. 5 മണിക്ക് എഴുന്നേൽക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രഭാത ക്രിയകൾ നടത്തും. 7:30 ആകുമ്പോഴേക്കും കുളി കഴിഞ്ഞിരിക്കും. 8:30 ഭക്ഷണം നിർബന്ധം. ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് നിർബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും സമയം അത് പാലിക്കണം. ക്രിക്കറ്റാണ് ശോശാമ്മയെ ആവേശം കൊള്ളിക്കുന്ന കായിക വിനോദം. സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ്, ധോണി അഥവാ ശോശാമ്മയുടെ വാക്കിൽ മുടിയൻ എന്നിവരാണ് പ്രിയ താരങ്ങൾ. എത്ര വൈകിയാലും ക്രിക്കറ്റ് കളി ഉണ്ടെങ്കിൽ അത് കാണുക തന്നെ ചെയ്യും. ഇന്ത്യ തോറ്റാൽ മറ്റേ ടീമിനെ കുറ്റം പറയാനും മടിക്കില്ല. ഇപ്പോഴും നല്ല കാഴ്ചയും ആരോഗ്യവുമുണ്ട്. അടുത്ത കാലത്തായി ഓർമ്മയ്ക്കൊരു ചെറിയ മങ്ങൽ. ഷുഗറിന്റെ ഒരു അല്പം ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ജില്ലയിലെ ഏറ്റവും മുതിർന്ന വോട്ടറാണ് ശോശാമ്മ. 8 പതിറ്റാണ്ട് വോട്ട് ചെയ്ത ശോശാമ്മയെ ജില്ലാ കളക്ടറായിരുന്ന ഡോക്ടർ ദിവ്യ എസ് അയ്യർ നേരിട്ടെത്തി അനുമോദിച്ചതും ഓർത്തെടുക്കുന്നു. UDF സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തു. എല്ലാ തവണയും മക്കളുടെയോ കൊച്ചുമക്കളുടെയോ സഹായത്തോടെയാണ് വോട്ട് ചെയ്യാൻ പോയിരുന്നത്. ആ യാത്ര ശോശാമ്മ ഏറെ ആസ്വദിച്ചിരുന്നു. എന്നാൽ ഇത്തവണ മുതൽ പോസ്റ്റാണെങ്കിലും ഈ മുത്തശ്ശിയുടെ വോട്ടാവേശത്തിന് കുറവൊന്നുമില്ല. കേരള വിഷൻ ന്യൂസ്, പത്തനംതിട്ട.